ഹലോ ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പുതിയൊരു പരിപാടി ഒപ്പിക്കാൻ പോവാണ്. ക്യാമറ നമ്മളെ തോട്ടിലിറക്കിയാൽ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥകൾ എന്താ അറിയണ്ടേ, ഏതെല്ലാം ഐറ്റംസാണ് വരുന്നത് അറിയോ, നമുക്ക് കണ്ടു നോക്കി. നമ്മൾ തീറ്റ നിറക്കി വെക്കുക ആദ്യം. ഈ തീറ്റ നമുക്ക് ആരൊക്കെ വരുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ വെള്ളത്തിലിറക്കാൻ പോവാൻ നോക്കാം.
വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ ക്യാമറ ഇതാട്ടോ, അവൾ പുലിയാണ്. വെള്ളത്തേക്ക് എത്ര നേരം ഇറക്കി വെച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മളെ സ്റ്റിക്ക് ലെങ്ത് ഇല്ലാത്തതുകൊണ്ടാണ് അധികം ദൂരെ ഇറക്കാൻ കഴിഞ്ഞില്ല. നമുക്ക് നല്ലൊരു വടിയൊക്കെ വെച്ചിട്ട് ഒന്ന് വലുതാക്കി ഇറക്കിയിട്ടൊന്ന് വലിയ മീൻ കിട്ടും. അപ്പം കടിക്കുന്ന നമുക്ക് പൊത്തിനൊക്കെ ഒന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.